ഒരു മിടുക്കനാണ് ഇന്നത്തെ കുട്ടിത്താരം. ഫുട്ബോളിൽ എല്ലാവരെയും അമ്പരപ്പിച്ച് ഏഷ്യ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ വരെ ഇടം നേടിയ ഒരു കൊച്ചു മിടുക്കനുണ്ട് കൊല്ലത്ത്. 5ാം ക്ലാസ് വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥ്. ലാൽ ബഹദൂർ സ്റ്റേഡിയത്തിൽ ദിനവും പരിശീലനത്തിനെത്തുന്ന സിദ്ധാർത്ഥിന്റെ ആഗ്രഹം ഇന്ത്യൻ ടീമിൽ കളിക്കണമെന്നാണ്. സിദ്ധാർത്ഥിന് എന്നും എപ്പോഴും ആവേശമാണ് ഫുട്ബോൾ. കാലിൽ പന്തെത്തിയാൽ നിലം തൊടാതെ നിർത്താനുള്ള മാന്ത്രികത അവനറിയാം. 1 മണിക്കൂറിൽ 2500 കിക്കുകളിലൂടെ ഫുട്ബോൾ അന്തരീക്ഷത്തിൽ നിർത്തിയതിന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി. അച്ഛൻ സുനിൽകുമാറും അമ്മ ഗായത്രിയും സിദ്ധാർത്ഥിനൊപ്പം പരിശീലനത്തിനായി എന്നും സ്റ്റേഡിയത്തിലെത്തും. ചെറുപ്പം മുതൽ ഫുട്ബോളിൽ പരിശീലനം ലഭിച്ച സിദ്ധാർത്ഥ സ്പെയിൻ ക്ലബ്ബായ ബാഴ്സലോണയുടെ ജൂനിയർ വിഭാഗത്തിലെ സ്കോളർഷിപ്പ് വിദ്യാർത്ഥിയായി കളിച്ചു. ഒരു 3.5 വയസ്സൊക്കെ ആയപ്പം ബാംഗ്ലൂർ ബാഴ്സലോണ അക്കാഡമി എന്ന് പറഞ്ഞ് ബാംഗ്ലൂർ ഞാൻ പോയായിരുന്നു. അങ്ങനെ അവിടെ എനിക്ക് സ്കോളർഷിപ്പായിരുന്നു. അവിടെ 15 മിനിറ്റ് കളിയായിരുന്നു. എനിക്ക് 11 ഗോൾ അടിച്ച് സ്കോളർഷിപ്പ് കിട്ടിയതാണ്. ഗിന്നസ് വേൾഡ് റെക്കോർഡ്, ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് അതിട്ട് അത് 2500 ജഗിള് 15 മിനിറ്റ് ഫുട്ബോൾ ചെയ്യുന്നതിന്റെ ഒരു റെക്കോർഡ് ഉണ്ടായിരുന്നു. അങ്ങനെ തന്റെ വലിയ ആഗ്രഹം മകനിലൂടെ സാധിക്കാൻ കഴിയുമെന്ന ആഗ്രഹത്തിലാണ് പിതാവ് സുനിൽകുമാർ. ബംഗളൂരുവിലെ സ്പെയിൻ ക്ലബ്ബിൽ മകനെ പരിശീലിപ്പിക്കാൻ വലിയ തുക ആവശ്യം വന്നപ്പോൾ ഭൂമി വിറ്റാണ് മകന്റെ ആഗ്രഹം സാധിച്ചു കൊടുത്തത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്, പക്ഷെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നമ്മളത് കാര്യമാക്കാറില്ല. ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്. ഇവന് 3 വയസ്സിൽ ബാഴ്സലോണ ക്ലബ്ബിൽ സ്കോളർഷിപ്പ് കിട്ടിയപ്പം അവിടെ നിർത്തി പഠിപ്പിക്കാൻ വേണ്ടി എനിക്ക് ആകെയുള്ള 2 സ്ഥലം ഞാനങ്ങ് വിറ്റു. എനിക്ക് ഫുട്ബോൾ ഇഷ്ടമാണ്. അതിലുപരി എനിക്ക് ഇവനെ ഒരു ലോകം അറിയുന്ന ഒരു കളിക്കാരനായി കാണണമെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. മകനെ ഇന്ത്യൻ ടീമിൽ എത്തിക്കുക എന്ന ഒറ്റ ലക്ഷ്യമാണ് സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കൾക്കുള്ളത്. ദിവസവും പരിശീലനം നൽകാൻ പിതാവ് ഒപ്പമുണ്ടാകും. എല്ലാ ദിവസവും കൂലിപ്പണിക്കാരനായ സുനിൽകുമാർ മകനായി സമയം മാറ്റിവെച്ചാണ് പരിശീലനത്തിന് കൊണ്ടുവരുന്നത്. തനിക്ക് സാധിക്കാതെ പോയത് മകനിലൂടെ നേടിയെടുക്കാനാണ് ശ്രമം. ന്യൂസ് മലയാളം, കൊല്ലം.